ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഡേറ്റ്സ് ഫ്രൈ അല്ലെങ്കിൽ ഈത്തപ്പഴം പൊരിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈത്തപ്പഴം പൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിനായിട്ടൊരു ബൗളിൽ 1 കപ്പ് മൈദ, ഒരു വലിയ ടേബിൾ സ്പൂൺ ആട്ട, ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ഈത്തപ്പഴം നല്ല മധുരമുള്ളതാണ്, അതൊക്കെ കൂടി ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച്, ഒരു 1/2 കപ്പ് വെള്ളമൊഴിച്ച് നല്ല തിക്കായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. ഇനി നമ്മൾ ഈത്തപ്പഴം തയ്യാറാക്കാനായിട്ട് അതൊന്ന് ഫ്രഷ് ആക്കിയെടുക്കാൻ അതിലെ കുരു എല്ലാം മാറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് കീറി അതിൽ നിന്ന് ആ കുരു മാറ്റിയെടുക്കാം. ഇനി ആ കുരു കളഞ്ഞ ഭാഗത്ത് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും എടുത്തിട്ടുള്ളത്, വേണമെങ്കിൽ ബദാം എടുക്കാം. പിന്നെ കോട്ടിങ്ങിനായിട്ട് ഞാൻ ഓട്സാണ് ഒരു മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്ക് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ബ്രെഡ്, ഇതെല്ലാം ഉപയോഗിക്കാം കേട്ടോ. ഈ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ഓരോ അണ്ടിപ്പരിപ്പും ഇതുപോലെ ഫില്ല് ചെയ്യാം. ഫില്ല് ചെയ്തിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കിതിന് പകരം ബദാം യൂസ് ചെയ്യാം, അണ്ടിപ്പരിപ്പിന് പകരം ബദാമും യൂസ് ചെയ്യാം. ഇങ്ങനെ ഓരോ അണ്ടിപ്പരിപ്പും ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പകുതിയോ ഫുള്ളോ ഒക്കെ വയ്ക്കാം. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ചിട്ട് ഫില്ല് ചെയ്ത് നന്നായി പ്രസ് ചെയ്ത് പിന്നെ ബാറ്ററിൽ മുക്കി കോട്ടിങ്ങിനായിട്ട് നമ്മൾ ഓട്സല്ലേ എടുത്തിട്ടുള്ളത്, ആ ഓട്സിലും കൂടി ഒന്ന് കവർ ചെയ്തെടുക്കാം. ബ്രെഡ് ഒന്ന് ചൂടായിട്ട് ദോശക്കല്ല് വെച്ച് ഒന്ന് ചൂടാക്കിയിട്ട് അത് മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്താലും നല്ലതാട്ടോ. ഈ കോട്ടിങ്ങിനായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ റസ്ക് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഓട്സാണ് എടുത്തത്, ഒന്നുകൂടി ഹെൽത്തിയാണ്. എന്നിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കയ്യിൽ മുഴുവൻ ഓട്സ് പറ്റി പിടിക്കും. ഇങ്ങനെ ഓരോ ഈത്തപ്പഴം അണ്ടിപ്പരിപ്പ് വെച്ച് ബാറ്ററിൽ മുക്കി ഓട്സിൽ കവർ ചെയ്തെടുത്ത ഈത്തപ്പഴം നമുക്ക് പൊരിച്ചെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിം ആക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഓരോ ഈത്തപ്പഴവും നമുക്ക് പൊരിച്ചെടുക്കാം. ഫസ്റ്റ് ഇടുമ്പോൾ നല്ല ചൂടിൽ, പിന്നെ ലോ ഫ്ലെയിമിൽ. ഈ ബാറ്റർ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട കൂടി ആഡ് ചെയ്യാം കേട്ടോ. ആ ബാറ്ററിൽ ഇങ്ങനെ ഓരോ ഈത്തപ്പഴവും നമുക്ക് ബാറ്ററിൽ മുക്കി ഓട്സിൽ കവർ ചെയ്ത് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു ടിഷ്യൂ പേപ്പർ വെച്ച്, ഒരു പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ച് അതിലേക്ക് എല്ലാം കോരി മാറ്റി നമ്മുടെ ഈത്തപ്പഴം പൊരിച്ചത് റെഡിയാക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നടുമുറിച്ച് നോക്കുമ്പോൾ ഇതുപോലെ കാണാം. കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും ആ കോട്ടിങ്ങും എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ സ്നാക്ക് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.